തൃശ്ശൂർ പോയപ്പോൾ ഭയങ്കര വിശപ്പ്. അപ്പോൾ നമ്മുടെ യൂബി ഗ്രിൽസിലാണ്ട് കയറി. നമ്മുടെ കുക്ക് ഡോറിൻ്റെ ഓപ്പോസിറ്റുള്ള നല്ല ആംബിയൻസും അതേപോലെ നല്ല ഡൈനിങ് സ്പേസ് ഉള്ളൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഇപ്പോൾ ഒരു 3 മാസമായി സംഭവം ഇനാഗുറേഷൻ കഴിഞ്ഞിട്ട്. അവിടെ ചെന്നപ്പോൾ ഞാൻ വേഗം ഒരു മന്തി കണ്ട പറഞ്ഞു. പറയുമ്പോഴത്തേക്ക് നമ്മുടെ സാധനം കണ്ടെത്തി. അതാണ്ട് ലേശം ഇട്ട് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. റൈസൊക്കെ നന്നായി വിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ചിക്കൻ എടുത്ത് കൂട്ടി കഴിച്ചു നോക്കി. കുറച്ച് ചൂവിയും കുറച്ച് ഹാർഡും ആയിരുന്നു. ചിക്കൻ ഒന്നും കൂടിയും കുക്കാവാനുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. അതേപോലെ റൈസും ചിക്കനും കൂടി കഴിച്ചു നോക്കി, കുഴപ്പമില്ല. നമ്മുടെ തക്കാളി ചട്നിയും മയണൈസും സലാഡും കൂടിയാണ്ട് കൂട്ടിയാണ്ട് ഒരു പിടിയെ പിടിച്ചു. സംഭവം കൊള്ളായിരുന്നു, ജോറായിൻ്റെ. മയണൈസ് നല്ല കൺസിസ്റ്റൻസിയും നല്ല തിക്കും ഉണ്ടായിരുന്നു. അതേപോലെ സലാഡാണെങ്കിലും നിറച്ച് വെജീസ് ഇട്ടിട്ടുള്ള ഒരു അടിപൊളി സാധനം. മൊത്തത്തിലാണ്ട് ഉഷാറായിൻ്റെ. ഒരു കാര്യം പറയാൻ മറന്നു, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കട്ടെ. അതേപോലെ സബ്സ്ക്രൈബും ചെയ്തോളാം.